എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സെറ്റ് ക്വസ്റ്റ്യൻ പേപ്പർ 2021 ഈ വീഡിയോയിൽ വിലയിരുത്തുന്നത്. ഇതിൻ്റെ ആദ്യ ഭാഗം, ആദ്യത്തെ 30 ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ക്വസ്റ്റ്യൻ നമ്പർ 31. ചന്ദ്രക്കല എന്ന പദത്തിലെ കകാരം ഇരട്ടിക്കാത്തതിന് കാരണം. ഓപ്ഷൻ ഡി, ഭാഷാ സന്ധി നിയമം ബാധകമല്ലാത്തതിനാൽ. എല്ലാ അവസരത്തിലും സന്ധിയിൽ ഇങ്ങനെ വർണ്ണവികാരങ്ങൾ ഉണ്ടാവണമെന്നില്ല. ഉച്ചാരണ സൗകര്യമാണ് സന്ധിയിലെ വർണ്ണവികാരത്തിന് മുഖ്യ കാരണം. അതുപോലെ തന്നെ വ്യഞ്ജന സംഹിതയിൽ സന്ധി പരിണാമങ്ങൾ കുറവാണെന്ന് കേരള പാണിനി ഉദാഹരണ സഹിതം വ്യക്തമാക്കിയിട്ടുണ്ട്. കൺതലം, മൺതരി, തേൻകുപ്പി, ആൽമരം, കാൽനട, പിന്തുടർച്ച, മുൻകോപം മുതലായവയാണ് ഇതിനുദാഹരണമായിട്ട് കേരള പാണിനി പറഞ്ഞിരിക്കുന്നത്. ക്വസ്റ്റ്യൻ നമ്പർ 32. മലയാള ഭാഷയുടെ ഉൽപ്പത്തി പൂർവ്വ തമിഴ് മലയാളത്തിൽ നിന്നാണെന്ന് വാദിച്ചത് ഇവരിൽ ആരാണ്? ഓപ്ഷൻ ബി, എ ഗോവിന്ദൻകുട്ടി, പൂർവ്വ തമിഴ് മലയാള വാദ പ്രവാചകർ കമൽ സെലബിൽ, എ ഗോവിന്ദൻകുട്ടി, എസ് വി ഷൺമുഖം, കെ എം പ്രഭാകര വാര്യർ എന്നിവരാണ്. ക്വസ്റ്റ്യൻ നമ്പർ 33. അർത്ഥസാമീപ്യത്തിന് ഉദാഹരണം ഏത്? ഓപ്ഷൻ എ, അസുരവിത്ത്. മെറ്റോണിമി അഥവാ അർത്ഥസാമീപ്യം എന്ന് പറഞ്ഞാൽ നാമവിശേഷണം, ഒരു വ്യക്തിയെ കുറിക്കാൻ അയാളെക്കുറിച്ചുള്ള വിശേഷണം പറയുക എന്നാണ് അർത്ഥം. ക്വസ്റ്റ്യൻ നമ്പർ 34. കൈക്കുളങ്ങര രാമവാര്യർ ബാലപ്രിയ എന്ന പേരിൽ വ്യാഖ്യാനം തയ്യാറാക്കിയത് ഏത് ഗ്രന്ഥത്തിനാണ്? കൈക്കുളങ്ങര രാമവാര്യർ ബാലപ്രിയ എന്ന പേരിൽ വ്യാഖ്യാനം തയ്യാറാക്കിയത് ഏത് ഗ്രന്ഥത്തിനാണ്? ഓപ്ഷൻ സി, അമരകോശം. അമരകോശം നാമലിംഗാനുശാസനം എന്ന പേരിലും അറിയപ്പെടുന്നു. അമരസിംഹൻ്റെ അമരകോശം നാമലിംഗാനുശാസനം എന്ന പേരിലും അറിയപ്പെടുന്നു. കൈക്കുളങ്ങര രാമവാര്യർ കുമാരസംഭവത്തിൻ്റെ 3 സർഗങ്ങൾക്ക് പ്രേയസി എന്ന വ്യാഖ്യാനം രചിച്ചിട്ടുണ്ട്. വരാഹമിഹിരൻ്റെ ഹോരശാസ്ത്രത്തിന് കൈക്കുളങ്ങര രാമവാര്യർ രചിച്ച വ്യാഖ്യാനമാണ് ഹൃദ്യപദാവ്യാഖ്യാനം. വരാഹമിഹിരൻ്റെ ഹോരശാസ്ത്രത്തിന് കൈക്കുളങ്ങര രാമവാര്യർ രചിച്ച വ്യാഖ്യാനമാണ് ഹൃദ്യപദാവ്യാഖ്യാനം. ക്വസ്റ്റ്യൻ നമ്പർ 35. മലയാളത്തിലെ ബ്ലോഗ് കഥകളുടെ സവിശേഷതകളിൽ ശരിയായത് ഏത്? ഓപ്ഷൻ സി, 1-3 ശരി, അതായത് ലളിതമായ ആഖ്യാന ശൈലിയും ലൈംഗികതയുടെ തുറന്നെഴുത്തുകളും. ക്വസ്റ്റ്യൻ നമ്പർ 36. ചരിത്രവും ഗണിതശാസ്ത്രവും ലൈംഗികതയും കേന്ദ്ര പ്രമേയങ്ങളായി വരുന്ന നോവൽ ഇവയിൽ ഏതാണ്? ചരിത്രവും ഗണിതശാസ്ത്രവും ലൈംഗികതയും. ഓപ്ഷൻ ബി, ഫ്രാൻസിസ് ഇട്ടിക്കോര. ടി ഡി രാമകൃഷ്ണൻ്റെ ഫ്രാൻസിസ് ഇട്ടിക്കോരയിലാണ് ചരിത്രവും ലൈംഗികതയും ഗണിതശാസ്ത്രവും പരാമർശിക്കുന്നത്. 15-ാം നൂറ്റാണ്ടിലെ കേരളത്തിൽ നിന്നുള്ള ഫ്രാൻസിസ് ഇട്ടിക്കോര എന്ന വ്യാപാരിയുടെ പര്യവേഷണമാണ് നോവൽ കൈകാര്യം ചെയ്യുന്നത്. ചരിത്ര കഥാപാത്രങ്ങളിൽ വാസ്കോഡ് ഗാമയും ഹൈപേഷ്യയും ഉൾപ്പെടുന്നു. അബു ഗ്രേപ്പ് പീഡനവും തടവുകാരെ ദുരുപയോഗം ചെയ്യുന്നതും കേരള സ്കൂൾ ഓഫ് മാത്തമാറ്റിക്സിൻ്റെ പ്രാഥമികതയുമാണ് നോവൽ ചർച്ച ചെയ്യുന്നത്. ക്വസ്റ്റ്യൻ നമ്പർ 37. പുലാപ്പേടിയെപ്പറ്റി രേഖപ്പെടുത്തിയ ആദ്യ വിദേശ സഞ്ചാരി ആരാണ്? ഓപ്ഷൻ ഡി, ബർബോസ. പുലാപ്പേടിയെപ്പറ്റി ആദ്യം രേഖപ്പെടുത്തിയ വിദേശ സഞ്ചാരി ബർബോസ. പഴയ വേണാട് രാജ്യത്ത് നിലനിന്നിരുന്ന ഒരു സാമൂഹിക ആചാരമാണ് പുലാപ്പേടിയും മണ്ണാപ്പേടിയും. ഒരു പ്രത്യേക മാസത്തിൽ സവർണ സ്ത്രീകളെ തൊട്ട് അവരെ അവരുടെ സമുദായത്തിൽ നിന്ന് ഭ്രഷ്ടരാക്കി സ്വന്തമാക്കാനുള്ള അവകാശം താഴ്ന്ന ജാതിയിലെ പുരുഷന്മാർക്കുണ്ടായിരുന്നു. ഈ ആചാരത്തെ 1696
തിരുവിതാംകൂറിലെ രവിവർമ്മ നിരോധിച്ചുകൊണ്ട് കൽപ്പന പുറപ്പെടുവിച്ചു. പുലാപ്പേടി മണ്ണാപ്പേടി നിരോധിച്ചത് രവിവർമ്മ രാജാവാണ് 1696. ക്വസ്റ്റ്യൻ നമ്പർ 38. ഓണത്തെക്കുറിച്ച് പരാമർശമുള്ള സംഘകൃതി ഏത്? ഓണത്തെക്കുറിച്ച് പരാമർശമുള്ള സംഘകൃതി. ഓപ്ഷൻ എ മധുരൈ കാഞ്ചിയിലാണ് ഓണത്തെക്കുറിച്ച് പരാമർശമുള്ളത്. മധുരൈ കാഞ്ചിയിൽ മഹാവിഷ്ണുവിൻ്റെ ജന്മദിനമായിട്ടാണ് ഓണം ആഘോഷിക്കുന്നതെന്ന് പറയുന്നു. ക്വസ്റ്റ്യൻ നമ്പർ 39. ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട മനുഷ്യന് എന്ന സന്ദേശം ആരുടേതാണ്? ഓപ്ഷൻ ബി സഹോദരൻ അയ്യപ്പൻ. സഹോദര അയ്യപ്പൻ്റെ സന്ദേശമാണ് ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട മനുഷ്യന്. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം ശ്രീനാരായണ ഗുരുവിൻ്റെ സന്ദേശമാണ്. ഇന്ത് ഉലകത്തിലെ ഒരേ ഒരു മതം താൻ, ഒരേ ഒരു ജാതി താൻ, ഒരേ ഒരു കടവുൾ താൻ, ഇത് തൈക്കാട്ട് അയ്യയുടെ സന്ദേശമാണ്. സഹോദരൻ അയ്യപ്പൻ എറണാകുളം ചെറായിലാണ് ജനിച്ചത്. മിശ്ര ഭോജനം 1917 സഹോദരൻ അയ്യപ്പൻ ചെറായിൽ വെച്ച് നടത്തി. 1917 തന്നെയാണ് സഹോദര സംഘം അയ്യപ്പൻ സ്ഥാപിച്ചത്. സഹോദരൻ എന്ന പേരിൽ അദ്ദേഹം ഒരു പത്രവും നടത്തിയിരുന്നു. 1928 ആരംഭിച്ച യുക്തിവാദി എന്ന പത്രത്തിൻ്റെ ആദ്യ പത്രാധിപനും സഹോദരൻ അയ്യപ്പനായിരുന്നു. ശ്രീനാരായണ സേവികാ സമാജം ആരംഭിച്ചതും സഹോദരൻ അയ്യപ്പനാണ്. ക്വസ്റ്റ്യൻ നമ്പർ 14. വാണിജ്യാവശ്യങ്ങൾക്കായി കേരളത്തിലെത്തിയ ആദ്യത്തെ ഇംഗ്ലീഷുകാരൻ ഇവരിൽ ആരാണ്? ഓപ്ഷൻ എ റാൽഫിച്ച്. 1584 റാൽഫിച്ച് ഗോവയിലെത്തിയത്. ആ യാത്രയിൽ അദ്ദേഹം 1590 കൊച്ചിയിലും എത്തിയിരുന്നു. റാൽഫിച്ച് വന്നിറങ്ങിയത് എവിടെയാണെന്ന് ചോദിച്ചാൽ ഗോവയിലാണ്, 1584. അദ്ദേഹം ആ യാത്രയിൽ ഫത്തേപൂർ സിക്രിയിൽ ചെന്ന് അക്ബർ ചക്രവർത്തിയെ സന്ദർശിക്കുകയും ചെയ്തു. ക്വസ്റ്റ്യൻ നമ്പർ 41. ഗുരു ഒന്നെങ്കിലും വേണം മാറാതോരോ ഗണത്തിലും എന്ന നിയമം കൃത്യമായി പാലിച്ചാൽ കേകാവൃത്തത്തിലെ ഓരോ വരിയിലും ഏറ്റവും കുറഞ്ഞത് എത്ര മാത്രയുണ്ടായിരിക്കും? ഓപ്ഷൻ സി 20. മാത്ര എന്നാൽ ഒരക്ഷരം ഉച്ചരിക്കാനെടുക്കുന്ന സമയം. ഗുരുവാണെങ്കിൽ രണ്ട് മാത്രയും ലഘുവാണെങ്കിൽ ഒരു മാത്രയും. കേക കിളിപ്പാട്ട് വൃത്തമാണ്. കേകയുടെ ഓരോ പാദത്തിലും 3, 2, 2, 3, 2, 2 എന്ന ക്രമത്തിൽ അക്ഷരങ്ങളുള്ള 6 ഗണങ്ങൾ, 14 അക്ഷരങ്ങളും. ഇതിൽ ഓരോ ഗണത്തിലും ഒരു ഗുരു വേണം. അപ്പോൾ 6 ഗണത്തിൽ 6 ഗുരു, അപ്പോൾ തന്നെ 12 മാത്രയായി. 6 ഗുരു ആണെങ്കിൽ 14 അക്ഷരത്തിൽ ബാക്കിയെല്ലാം ലഘുവാണ്. 14 നിന്ന് 6 കുറച്ചാൽ 8 ലഘു. 8 ലഘു എന്ന് പറഞ്ഞാൽ 8 മാത്രം മതി. അങ്ങനെ ഒരു വരിയിൽ 20 മാത്രം. വ്യത്യസ്ത തരം ചോദ്യങ്ങൾ കിട്ടണമെങ്കിൽ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്ത് നോക്കണം. ക്വസ്റ്റ്യൻ നമ്പർ 42. കൃതി, പാഠം എന്നിവയെ വേറിട്ടു കാണുന്നത് ഏത് വിമർശന പദ്ധതിയിലാണ്? ഓപ്ഷൻ ബി ഉത്തരഘടനാവാദം. ഉത്തരഘടനാവാദത്തിൻ്റെ പ്രയോക്താവ് മിഷേൽ ഫുക്കോ ആണ്. ഘടനാവാദം അഥവാ സ്ട്രക്ചറലിസത്തിൻ്റെ ഉപജ്ഞാതാവ് ഫെർഡിനാൻഡ് ഡി സൊസൂർ ആണ്. അപനിർമ്മാണത്തിൻ്റെ ഉപജ്ഞാതാവ് ഴാക് ദെറീദ. ചിഹ്നവിജ്ഞാനിയെയും വികസിപ്പിച്ചത് ഫെർഡിനാൻഡ് ഡി സൊസൂർ ആണെങ്കിലും ചിഹ്നവിജ്ഞാനീയത്തിന് അടിത്തറയിട്ടത് ചാൾസ് സാൻഡേഴ്സ് പിയേഴ്സ് ആണ്. അദ്ദേഹം ചിഹ്നത്തെ 3 വിഭജിച്ചുകൊണ്ടാണ് ഇതിന് ആരംഭം കുറിച്ചത്. ക്വസ്റ്റ്യൻ നമ്പർ 43. ചേരുംപടി ചേർക്കുക. പുസ്തകങ്ങളും അതിൻ്റെ എഴുത്തുകാരുമാണ് കൊടുത്തിരിക്കുന്നത്. ലിറ്ററേച്ചറുമായി ബന്ധപ്പെട്ട പുസ്തകങ്ങളാണിതെല്ലാം. 7 ടൈപ്സ് ഓഫ് ആംബിഗ്വിറ്റി, വില്യം എബ്സൺ, ആസ്പെക്ട്സ് ഓഫ് ദ നോവൽ, ഇ എം ഫോസ്റ്റർ, ഓൺ ലിറ്ററേച്ചർ, ഉംബർട്ടോ എക്കോ,
പ്രാക്ടിക്കൽ ക്രിറ്റിസിസം ഐ എ റിച്ചാർഡ്സ്. ക്വസ്റ്റ്യൻ നമ്പർ 44. ടാഗോറിൻ്റെ ഗീതാഞ്ജലി മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തിട്ടില്ലാത്തത് ഇവരിൽ ആരാണ്? ഓപ്ഷൻ എ ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. ക്വസ്റ്റ്യൻ നമ്പർ 45. ചേരുംപടി ചേർക്കുക കവിതകളും കവിതാസമാഹാരങ്ങളുമാണ്. വയലോപ്പിള്ളി ശ്രീധരമേനോൻ്റെ കവിതകളും കവിതാസമാഹാരങ്ങളുമാണ്. ജലസേചനം എന്ന കവിത ശ്രീരേഖ എന്ന കവിതാസമാഹാരത്തിലുള്ളതാണ്. സഹ്യൻ്റെ മകൻ അദ്ദേഹത്തിൻ്റെ ആദ്യ കവിതാസമാഹാരമായ കന്നിക്കൊയ്ത്തിലുള്ളതാണ്. സർപ്പക്കാട് വിത്തും കൈകൊട്ടും എന്ന കവിതാസമാഹാരത്തിലുള്ളതാണ്. കണ്ണീർപ്പാടം കടൽക്കാക്കകൾ. 1965 കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച വയലോപ്പിള്ളിയുടെ കൃതിയാണ് കയ്പവല്ലരി. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡും ഓടക്കുഴൽ അവാർഡും ലഭിച്ച കൃതിയാണ് വിട. 1981 കേരള സാഹിത്യ അക്കാദമി അവാർഡ് വയലാർ അവാർഡ് ലഭിച്ച കൃതിയാണ് മകരക്കൊയ്ത്ത്. കേരള സാഹിത്യ അക്കാദമിയിലെ മുൻ പ്രസിഡൻ്റായിരുന്ന കവിയാണ് വയലോപ്പിള്ളി ശ്രീധരമേനോൻ. ഏതു ദൂസര സങ്കല്പത്തിൽ വളർന്നാലും ഏതു യന്ത്രവൽകൃത ലോകത്തിൽ പുലർന്നാലും മനസ്സിലുണ്ടാവട്ടെ ഗ്രാമത്തിൻ വെളിച്ചവും മണവും മമതയും ഇത്തിരി കൊന്നപ്പോവും. അദ്ദേഹത്തിൻ്റെ കയ്പവല്ലരി എന്ന കവിതയിലെ വരികളാണിത്. എല്ലുറപ്പുള്ള കവിതയെന്ന് വയലോപ്പിള്ളി കവിതയെ വിശേഷിപ്പിച്ചത് പി എ വാര്യരാണ്. അദ്ദേഹമാണ് കടൽക്കാക്കകൾ എന്ന വയലോപ്പിള്ളിയുടെ കവിതാസമാഹാരത്തിന് അവതാരിക എഴുതിയിരിക്കുന്നത്. പി എ വാര്യരാണ്. കാച്ചിക്കുറുക്കിയ കവിത എന്ന് വയലോപ്പിള്ളിയുടെ കവിതകളെ വിശേഷിപ്പിച്ചത് നിരൂപകനായ എം എൻ വിജയനാണ്. ക്വസ്റ്റ്യൻ നമ്പർ 46. തളിപ്പറമ്പ് രാമൻ എഴുത്തച്ഛൻ രചിച്ച സന്ദേശകാവ്യം ഏത്? ഓപ്ഷൻ ബി ബൃംഗസന്ദേശം. തളിപ്പറമ്പ് രാമൻ എഴുത്തച്ഛൻ രചിച്ച സന്ദേശകാവ്യം ബൃംഗസന്ദേശം. ദാദൂഹ സന്ദേശം രചിച്ചത് ശീവുള്ളി നാരായണൻ നമ്പൂതിരി. സന്ദേശകാവ്യങ്ങളെ പരിഹസിച്ചെഴുതിയ സന്ദേശകാവ്യമാണ് ദാദൂഹ സന്ദേശം. രചിച്ചത് ശീവുള്ളി നാരായണൻ നമ്പൂതിരി. കബോധ സന്ദേശം രചിച്ചത് ഒടാട്ടിൽ കേശവമേനോൻ. കബോധ സന്ദേശം രചിച്ചത് ഒടാട്ടിൽ കേശവമേനോൻ. ഭ്രമര സന്ദേശം രാമവർമ്മ വലിയരാജ. ഭ്രമര സന്ദേശം രാമവർമ്മ വലിയരാജ. ക്വസ്റ്റ്യൻ നമ്പർ 47. കല്ലൂർ ഉമ്മൻ ഫിലിപ്പോസ് രചിച്ച ആൾമാറാട്ടത്തിൻ്റെ മറ്റൊരു പേര്? ഓപ്ഷൻ സി ഒരു നല്ല കേളീ സല്ലാപം. നാടകം എന്ന ഇനത്തിൽ മലയാളത്തിലുണ്ടായ സ്വതന്ത്ര കൃതിയാണ് ആൾമാറാട്ടം. പരിഷ്കാരപ്പൊതി നസ്രാണി സമുദായത്തിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം വരുത്തുന്ന പരിഷ്കാരങ്ങളെ പ്രമേയമാക്കി രചിക്കപ്പെട്ട നോവലാണ് പരിഷ്കാരപ്പൊതി. എഴുതിയിരിക്കുന്നത് കുന്നുകുഴിയിൽ കൊച്ചുതോമൻ. പറങ്ങോടി പരിണയം മലയാളത്തിലെ ആദ്യ ആക്ഷേപഹാസ്യ നോവലാണ് പറങ്ങോടി പരിണയം. അനുകരണ നോവലുകളെ പരിഹസിച്ചുകൊണ്ട് രചിക്കപ്പെട്ട പറങ്ങോടി പരിണയം എന്ന പരിഹാസ നോവലിൻ്റെ കർത്താവ് കിഴക്കേപ്പട്ട് രാമൻ കുട്ടിമേനോൻ. പറങ്ങോടി പരിണയം എഴുതിയിരിക്കുന്നത് കിഴക്കേപ്പട്ട് രാമൻ കുട്ടിമേനോൻ. മലയാളത്തിൽ പുരാണേതിഹാസ സംബന്ധിയായ കഥകൾ രചിച്ചത് ഓപ്ഷൻ ഡി കെ ബി ശ്രീദേവി. കെ ബി ശ്രീദേവിയുടെ കഥകൾ നാരായണത്തുപ്രാന്തൻ, വള്ളോൻ, അഗ്നിഹോത്രം, യജ്ഞം, പറയിപ്പെറ്റ പന്തിരുകുലം, ചാണക്കല്ല്, വടുതല നായർ, ഉപ്പുകൊറ്റൻ,
മേഴത്തോൾ അഗ്നിഹോത്രി പെരുന്തച്ഛൻ കാരക്കലമ്മ പാണനാർ അകവൂർ ചാത്തൻ രക്ഷകൻ പാക്കനാർ മൂന്നാം തലമുറ എന്നിവയാണ്. മലയാളത്തിലെ ആദ്യ സിനിമയായ വിഗതകുമാരനിലെ നായിക പി കെ റോസിയുടെ ജീവിതം ആവിഷ്കരിക്കുന്ന നഷ്ടനായിക എന്ന നോവൽ രചിച്ചതാര്? ഓപ്ഷൻ ഡി വിനു എബ്രഹാം. ക്വസ്റ്റ്യൻ നമ്പർ 15. ഇബ്സന്റെ ഒന്നിലേറെ നാടകങ്ങൾ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത് ഇവരിൽ ആരാണ്? ഓപ്ഷൻ എ ഇ എം കോവൂർ. ഇബ്സന്റെ ഡോൾഫ് ഹൗസ് പാവയുടെ വീട് എന്ന പേരിൽ ഇ എം കോവൂർ വിവർത്തനം ചെയ്തിട്ടുണ്ട്. ഇബ്സന്റെ വൈൽഡ് ഡക്ക് കാട്ടുതാറാവ് എന്ന പേരിൽ ഇ എം കോവൂർ പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. ഇബ്സന്റെ ഗോസ്റ്റസ് പ്രേതങ്ങൾ എന്ന പേരിൽ കേസരി എ ബാലകൃഷ്ണപിള്ളയും എ കെ ജിയും പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. ഗോസ്റ്റസ് ഭൂതം എന്ന പേരിൽ സി ജെ തോമസ് പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. ഇബ്സന്റെ റോസ്മർ ഷോ മുല്ലയ്ക്കൽ ഭവനം എന്ന പേരിൽ സി നാരായണപിള്ള പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. ലേഡി ഓഫ് ദ സീ ഇബ്സന്റെ ലേഡി ഓഫ് ദ സീ സാഗരകന്യക എന്ന പേരിൽ ഡോക്ടർ കെ രാമചന്ദ്രൻ നായർ പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. ഇബ്സന്റെ ആൻ എനിമി ഓഫ് ദ പീപ്പിൾ ജനദ്രോഹി എന്ന പേരിൽ ടി എൻ ഗോപിനാഥൻ നായർ പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. മാസ്റ്റർ ബിൽഡർ രാജശില്പി എന്ന പേരിൽ കെ രാമചന്ദ്രൻ നായർ പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. പില്ലേഴ്സ് ഓഫ് സൊസൈറ്റി സമുദായത്തിൻ്റെ നെടും തൂണുകൾ എന്ന പേരിൽ എം ഐ വാര്യർ പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. ക്വസ്റ്റ്യൻ നമ്പർ 51. ഇബ്രാഹിം വേങ്ങരയുടെ ചിരന്തന തിയേറ്റേഴ്സിന് വേണ്ടി മാധവിക്കുട്ടി രചിച്ച നാടകമാണ്? ഓപ്ഷൻ സി മാധവി വർമ്മ. പ്രൊഫഷണൽ നാടകവേദിക്ക് വേണ്ടി ഒരു സ്ത്രീ തയ്യാറാക്കിയ ആദ്യ നാടകമാണിത്. ഇബ്രാഹിം വേങ്ങരയുടെ ചിരന്തന തിയേറ്റേഴ്സിന് വേണ്ടി 1986 ഈ നാടകം എഴുതിയത്. സംവിധാനം നെല്ലിക്കോട് ഭാസ്കരനായിരുന്നു. നമ്പർ 52. ദക്ഷിണ കേരളത്തിൽ പ്രചാരത്തിലുള്ള അനുഷ്ഠാനപരമായ ആയോധന കലയാണ്? ഓപ്ഷൻ ബി വേലകളി. അമ്പലപ്പുഴയിലാണ് വേലകളിയുടെ ഉത്ഭവം. മാത്തൂർ പണിക്കർ എന്ന ചെമ്പകശ്ശേരി പടയുടെ പടനായകനാണ് ഭടന്മാരുടെയും ജനങ്ങളുടെയും പോരാട്ട വീര്യം വർദ്ധിപ്പിക്കുവാനായി ഈ കലാരൂപം ആവിഷ്കരിച്ചത്. മന്ദളം, ഇലത്താളം, കൊമ്പ്, കുഴൽ എന്നിവയാണ് അകമ്പടി വാദ്യങ്ങൾ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. മോഹിനിയാട്ടത്തെക്കുറിച്ച് രേഖാമൂലമുള്ള പരാമർശം ആദ്യമായി കാണുന്നത് ഏത് ഗ്രന്ഥത്തിലാണ്? ഓപ്ഷൻ സി വ്യവഹാരമാല. മഴമംഗലം നാരായണൻ നമ്പൂതിരിയാണ് വ്യവഹാരമാല രചിച്ചത്. ക്വസ്റ്റ്യൻ നമ്പർ 54. ഗണനിയമം അനുസരിച്ച് നോക്കിയാൽ മാത്രാവൃത്തങ്ങളിൽ പ്രവേശമുള്ള ഗണങ്ങൾ ഏതെല്ലാമാണ്? ഓപ്ഷൻ സി ബഗണം, ജഗണം, സഗണം. മാത്രാവൃത്ത പ്രകരണം എന്ന് പറഞ്ഞാൽ നാലു മാത്ര ഒരു ഗണം എന്ന നിയമമാണ്. നാലു മാത്ര ഒരു ഗണം വരുന്നതാണ് മാത്രാവൃത്ത പ്രകരണം. ഗുരു ഉച്ചരിക്കൻ രണ്ട് മാത്ര, ലഘുവിന് ഓരോ മാത്ര വീതം. അപ്പോൾ ഓരോ ഗണത്തിൽ നാല് മാത്ര വീതം. ക്വസ്റ്റ്യൻ നമ്പർ 55. നല്ലെഴാമിടമുണ്ടെങ്കിലെല്ലാം താൻ ഇന്ദ്രലോകം എന്ന വരിയിലെ ഏഴാമിടം എന്ന പ്രയോഗം ഏത് പദദോഷത്തിന് ഉദാഹരണമാണ്? ഓപ്ഷൻ ബി അപ്രതീതം. ശാസ്ത്രമാത്രത്തിലല്ലാത്ത ലോകത്തിൽ പ്രസിദ്ധി കുറഞ്ഞത്. ഉദാഹരണം ഏഴാമിടം ജ്യോതിശാസ്ത്രത്തിൽ ഭാര്യ എന്നർത്ഥം. അവാചകം എന്ന് പറഞ്ഞാൽ വിവക്ഷിതമായ അർത്ഥത്തെ കുറിക്കാൻ ശക്തിയില്ലാത്തത്. അവാചകം. ഉദാഹരണം
യാദവർക്കൊരു പാണ്ഡവാദിയിൽ ഭേദമെന്തു നിരൂപിച്ചു നോക്കിയാൽ മോദമോടിവിടെയാരും മുമ്പിൽ വന്ന് ആദരിക്കും അവരോട് ചേരണം. ഭഗവത്ഗീതയിലെ വാക്കുകളാണ്. ഇവിടെ ആദരിക്കുക എന്നതിനെ ക്ഷണിക്ക എന്നർത്ഥം. പക്ഷെ അർത്ഥം ശബ്ദത്തിനില്ലാത്തതിനാൽ അവാചകം. അനുചിതാർത്ഥം വിവക്ഷിതത്തിന് വിരുദ്ധമായതാണ് അനുചിതാർത്ഥം. ന്യായാർത്ഥം ഉദാഹരണം: യോഗിമാർ സതതം പോത്തും തുഞ്ചത്തെ തള്ളയാരഹോ നാഴിയിൽ പാതിയാടിയില പലാകാശേന വാനവ. നമ്പ്യാരുടെ വരികളാണ്. ഇതിൽ മൂക്കറ്റത്തെ അമ്മമാർ ഉരിയാടിയില്ല ബഹുമാനം കൊണ്ടോ അല്ലയോ എന്നർത്ഥം ഊഹിച്ചെടുക്കേണ്ടതായിരിക്കുന്നു. ക്വസ്റ്റ്യൻ നമ്പർ 56. പാടെ നരച്ചുള്ള ശിരസ്സുപൊക്കി നോക്കുന്ന ഗൗരി ഗുരുവാം ഗിരീന്ദ്രൻ ദൗഹീന്ദ്രൻ നിൽക്കും ദുരവസ്ഥയിങ്കൽ പകച്ചു നിൽക്കുന്നതുപോലെ കാണായി. അലങ്കാരമേത്? ശിരസ് പൊക്കിയുള്ള ഗിരീന്ദ്രൻ്റെ നിൽപ്പ് കണ്ടിട്ട് മകളുടെ മകനേറ്റ ദുരവസ്ഥയിൽ പകച്ചു നിൽക്കുന്നത് പോലെ തോന്നി. അലങ്കാരം ഓപ്ഷൻ ഡി ഉൽപ്രേക്ഷ. ക്വസ്റ്റ്യൻ നമ്പർ 57. വ്ളാഡിമിർ പ്രോപ് ഏത് സാഹിത്യ സിദ്ധാന്തവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്? ആഖ്യാന വിജ്ഞാനം. വ്ളാഡിമിർ പ്രോപ് ആഖ്യാന വിജ്ഞാനം എന്ന സാഹിത്യ സിദ്ധാന്തവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്. ക്വസ്റ്റ്യൻ നമ്പർ 58. ശരിയായ പ്രസ്താവന ഏത്? ഓപ്ഷൻ സി ഒന്നും മൂന്നും ശരി. അതായത് സർവനാമങ്ങൾക്ക് സംബോധന രൂപങ്ങളില്ല. സർവനാമങ്ങൾ എന്ന് പറയുന്നത് നാമത്തിന് പകരമായി ഉപയോഗിക്കുന്നത്. താങ്കൾ, നിങ്ങൾ, അവൻ, നീ, ഇത് സംബോധനയായിട്ട് ഒരിക്കലും ഉപയോഗിക്കില്ല. ഓപ്ഷൻ 3. സംബോധനയ്ക്ക് കാരക ബന്ധമില്ല. കാരകം എന്ന് പറഞ്ഞാൽ നാമത്തിന് ക്രിയയോടുള്ള ബന്ധത്തെ കാണിക്കാനാണ്. സംബോധന ഒരാളെ വിശേഷിപ്പിക്കാൻ ഉപയോഗിക്കുന്നതിൽ കാരക ബന്ധം വരികയില്ല. ഒന്നും മൂന്നുമാണ് ശരി. രണ്ടാമത്തെ നോക്കാം. വാക്യാരംഭത്തിൽ മാത്രമേ സംബോധന വരികയുള്ളൂ. അത് തെറ്റാണ്. ബഹുമാന്യ സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരെ വിശേഷിപ്പിക്കാൻ അത് വാക്യത്തിൽ എവിടെയായാലും, ഇപ്പോൾ പത്മശ്രീ ആണെങ്കിൽ പത്മശ്രീ ഇന്ന വ്യക്തി, അല്ലെങ്കിൽ ബഹുമാന്യ മുഖ്യമന്ത്രി, വാക്യാരംഭത്തിൽ മാത്രമല്ല സംബോധന വരുന്നത്. ക്വസ്റ്റ്യൻ നമ്പർ 59. ഷഷ്ടം സമാസേ വാലുപ്യതേ എന്ന ലീലാതിലക സൂത്രത്തിന് ഉദാഹരണമാണ്? ഓപ്ഷൻ ഡി പുലിവാൽ. ക്വസ്റ്റ്യൻ നമ്പർ 16. ചേരുംപടി ചേർക്കുക. മലയാള ശൈലി നിഘണ്ടു ടി രാമലിംഗം പിള്ള, നവയുഗ ഭാഷാ നിഘണ്ടു ആർ നാരായണ പണിക്കർ, പച്ച മലയാള നിഘണ്ടു സുമംഗല, അഭിനവ മലയാള നിഘണ്ടു സി മാധവൻ പിള്ള. ഈ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ബാക്കി ചോദ്യങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.